നമസ്കാരം. ടുനെറ്റ് ന്യൂസ് കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും വിവിധ പ്രദേശങ്ങളിൽ മഴ തുടരുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ് വെതർ. തെക്കൻ തമിഴ്നാടിന് മുകളിൽ കേരളത്തോട് ചേർന്ന് ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീനം മൂലമാണ് ഇന്നലെ പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകളിൽ തീവ്രമഴ ലഭിച്ചത്. ജില്ലയിൽ ഇന്നലെ ഉരുൾപൊട്ടലും റിപ്പോർട്ട് ചെയ്തു. പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മെറ്റ് വെതറിന്റെയും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെയും മുന്നറിയിപ്പ് ടുനെറ്റ് ന്യൂസ് പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. മഴ ഇന്നും സംസ്ഥാനത്ത് തുടരുമെങ്കിലും ഇന്നലത്തെ അപേക്ഷിച്ച് താരതമ്യേന കുറവായിരിക്കുമെന്നാണ് മെറ്റ് വെതർ പറയുന്നത്. ഇന്ന് രാവിലെ വരെ വടക്കൻ കേരളത്തിൽ ഉൾപ്പെടെ മഴ തുടർന്നു. നിലവിൽ സംസ്ഥാനം മേഘാവൃതമാണ്. ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത. ഇന്ന് രാവിലത്തെ ഉപഗ്രഹ ചിത്രത്തിൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് തീരത്ത് ശക്തമായ മേഘസാന്നിധ്യമുണ്ട്. ഇത് ഉച്ചയ്ക്ക് ശേഷം മഴ നൽകിയേക്കും. കടലിൽ ശക്തമായ മഴ തുടരും. ഉടുമ്പൻചോല, മൂന്നാർ, ബോഡിനായ്ക്കനൂർ, പൈനാവ്, തൃശൂർ, പട്ടിക്കാട്, താളൂർ, മലപ്പുറം, വളാഞ്ചേരി, വെട്ടിച്ചിറ, കൊളത്തൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മെറ്റ് വെതർ അറിയിച്ചു. ഇന്നും നാളെയും സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.